എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഓണം റെസിപ്പിയാണ്. അപ്പം ഓണത്തിന് നമ്മൾ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് മുന്തിരിക്കൊത്തിൻ്റേത്. അപ്പോൾ അത് നമുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ഇത് ചെയ്യുന്നതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് 250 ml മെഷർമെൻറ്റ് കപ്പിൽ 1 കപ്പ് പയറാണ്, ചെറുപയർ. നമുക്കിത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ നിറം ആവുന്നിടം വരെ ഇതൊന്ന് വറുത്തെടുക്കാം. ചെറുപയർ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. പയർ നമ്മൾ ഒരെണ്ണെടുത്തുനിന്ന് കടിച്ചു നോക്കുമ്പോൾ നല്ലപോലെ ഒന്ന് പൊട്ടി വരണം. അതാണ് അതിൻ്റെ പരുവെന്ന് പറയുന്നത്. ഇത് മൂക്കുമ്പോൾ നല്ലൊരു മണവും വരും. അത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റിവെക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് അതിലോട്ട് തേങ്ങ ചിരകിയതാണ്. 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അത് ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി, ഒരുപാടങ്ങ് ബ്രൗൺ നിറമായി മാറണ്ട. ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാറ്റിവെച്ച പയർ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിയുണ്ട്, ചെറിയൊരു തരുതരിപ്പോടെ മാത്രം പൊടിച്ചെടുത്താൽ മതി. പയറെല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 4 ഏലക്കായാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് പൊടിച്ചെടുക്കാം. പയർ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരുതരിപ്പോടെയാണ് പയർ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ശർക്കര പാവ് കാച്ചണം. അതിനായിട്ട് 1/4 കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പം മധുരമൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരയിലോട്ട് നമുക്കൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കര നല്ലതുപോലെ അലിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ 1/4 പാകമാക്കണം. അതാണ് നമ്മൾ മുന്തിരിക്കൊത്തിൽ ചേർക്കുന്ന അളവ്. നമ്മൾ ശർക്കര 1/4 പാകം കഴിഞ്ഞ് കുറേ കൂടെ ആവുകയാണെങ്കിൽ നമ്മൾ പയറിൽ ചേർത്തിട്ട് ഇത് ഉരുട്ടിയെടുക്കുമ്പോൾ മുന്തിരിക്കൊത്ത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര കട്ടിയായിട്ട് തോന്നും. അത് ഈ അളവ് തെറ്റുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഇതാണ് കറക്റ്റ് 1/4 പാകമാക്കി നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ചൂടോടെ തന്നെ ഇത് പയറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് അരിച്ചെന്നെടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിനകത്ത് കല്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. ഈ ശർക്കര ഞാൻ മൊത്തത്തിൽ ഈ പയറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ശർക്കര ചൂടായതുകൊണ്ടാണ് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കുന്നത്. പയർ തണുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ശർക്കര ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ചൂടിച്ചിരി ഒന്ന് കുറയും. ഇനി നമുക്ക് കയ്യിലൊരല്പം നെയ്യോ എണ്ണയോ എന്തെങ്കിലും തടവിയിട്ട് ഇതൊന്ന് ചെറിയ ഉരുളകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം. കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുഞ്ഞു കുഞ്ഞ് ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ അത് ഉരുട്ടിയെടുക്കാം. നമ്മൾ സാധാരണ മുന്തിരിക്കൊത്തിൻ്റെ അളവ് അറിയാമല്ലോ. അപ്പോൾ ആ ഒരു വലുപ്പത്തിൽ ഉരുട്ടിയെടുത്താലും മതിയാകും. ഈ 1 കപ്പ് പയറിൽ നിന്നും എനിക്ക് 20 ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതെല്ലാം ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇതിൽ നിന്ന് മുറുകി കിട്ടും നമുക്ക്. ഇനി നമുക്കിതിന് വേണ്ടുന്ന ഔട്ടർ ലെയർ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് സ്പൂണിലൊന്ന് ഒഴിച്ചു നോക്കുമ്പം തീരെ അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്, ഭയങ്കര കട്ടിയാവുകയും ചെയ്യരുത്. ഒരുപാട് കട്ടിയായി പോവുകയാണെങ്കിൽ നമുക്കിത് കടിക്കുന്നതിനൊക്കെ ഭയങ്കര പാടായിരിക്കും. കാരണം അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇത് നല്ല കട്ടിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എപ്പോഴും കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കണം. ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മൾ ഒരെണ്ണം മുക്കി നോക്കുമ്പോൾ നമുക്കറിയാം എത്രത്തോളം മാവ് അതിനകത്ത് വേണമെന്നുള്ളത്. അതിനനുസരിച്ച് ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ചെയ്താൽ മതി. ഈ ഒരു അളവിലാണ് ഞാൻ ബാറ്റർ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോ ബോൾസും എടുത്ത് ഇതിനകത്ത് മുക്കി പൊരിച്ചെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. നമ്മുടെ മുന്തിരിക്കൊത്ത് ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ. അപ്പം മാവ് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് കിട്ടണം. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഓരോ ബോൾസും ഇതേപോലെ മാവിനകത്ത് മുക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഓരോ ബോൾസും ഇട്ട് കൊടുത്ത് വറുത്തെടുത്താൽ മതി. മുന്തിരിക്കൊത്തെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ മുന്തിരിക്കൊത്തൊക്കെ നമുക്ക് നേരത്തെ തന്നെ ഉണ്ടാക്കി വയ്ക്കാൻ പറ്റുന്ന റെസിപ്പികളിലൊന്നാണ്. ഇത് പെട്ടെന്നൊന്നും ചീത്തയായി പോകത്തില്ല. അതേപോലെ തന്നെ അച്ചപ്പമായാലും. അപ്പോൾ അച്ചപ്പത്തിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നേരത്തെ തന്നെ അച്ചപ്പമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.